ഹര ഹരോ ഹര ഹര. താരകാസുരനെ നിഗ്രഹം ചെയ്ത ഭഗവാൻ അത്യുഗ്രഭാവത്തിൽ കുടികൊള്ളുന്ന ചൈതന്യപൂർണമായ പുണ്യഭൂമി. ദണ്ഡായുധപാണിയായി ചന്തമോട് പാടുന്ന സുന്ദരകുമാരന്റെ പുണ്യഭൂമി. അതെ, ഇത് പെരുന്ന പേരും പെരുമയും നിറഞ്ഞ നായകന്മാരുടെ ചേലിനും ചെവിയാട്ടത്തിനും സാക്ഷ്യം വഹിക്കുന്ന തൃപ്പെരുന്ന മനം നിറയുന്ന പ്രാർത്ഥനകളുമായി വരുന്ന ഭക്തരിന്റെ അകതാരിൽ കുടികൊള്ളുന്ന മഹാദേവപുത്രന്റെ മണ്ണായ പെരുമയിത ഒരുങ്ങിക്കഴിഞ്ഞു. ചരിത്രത്തിൽ വിശ്വാസത്തിന്റെ പരമപാരമ്പര്യം ചൂടുന്ന മഹാക്ഷേത്രമായ പെരുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് നെയ്തലാണ്. ഭഗവാന്റെ പെരുന്നെയ്തൽ. കയ്യിലേവേ കീഴോട്ട് പിടിച്ച് സദാനിത്യവും ഭക്തരക്ഷയ്ക്കായി കുടിവസിക്കുന്ന ഭഗവാന്റെ സന്നിധിയിൽ പെരുന്നെയ്തലിന് ആരവമുണരുമ്പോൾ ദേവവൃന്ദങ്ങളും ഇവിടെ ഒരുങ്ങുന്ന പൂരവും കാണുവാൻ കടന്നു വരും. താരകാസുരനെ നിഗ്രഹിച്ച ഭഗവാന്റെ മണ്ണിൽ താരവൃന്ദങ്ങളും പൂരപ്പെരുമയിൽ ആനന്ദ നിർവൃത്തി കൈക്കൊള്ളും. ആന കേരളത്തിന്റെ അവതാരമൂർത്തികളായ രാമകർണന്മാർ അഴകു നിറച്ചാടിയ മണ്ണാണിത്. രാമന്റെ രാജകീയതയും കർണന്റെ കരുത്തും ചരിത്രമായി നിറഞ്ഞാടിയ മണ്ണ്. അഴകിന്റെ രാജനും അതിനൊത്ത കടകൂരാനും പലകുറി പകർനാട്ടം നടത്തിയതാണിവിടെ. ചരിതവും ആടിക്കുഴഞ്ഞടിവെച്ച് നിന്നെഴുന്നള്ളിയതും ഇവിടെയാണ്. അതെ, പറയുവാനേറെ ചരിത്രമുള്ള പെരുന്നയിൽ ചേലു വിരിച്ചുകൊണ്ട് അഴകിന്റെ താരകങ്ങൾ ഇന്ന് തിടമ്പേറ്റി നിൽക്കും. അതെ, അഴകിന്റെ പൊൻപൂരം വിരിയുന്ന പെരുന്നയിലേക്ക് ഇന്ന് അവതാരമൂർത്തിയായി കടന്നു വരികയാണ് താരങ്ങൾ. ഇവിടെ ഒരുങ്ങുന്ന ആഘോഷത്തിന്റെ വർണ്ണമാരിയെ വാരിക്കൂടുവാൻ അഴകിന്റെ മഴമുകിൽ വർണ്ണനായി അവതരിക്കുമ ഇന്ദ്രശോഭ. ഇന്ദ്രജാലക്കാരനായ ഗുരുവായൂരപ്പന്റെ മണ്ണിലെ ഇന്ദീവരം പോൽ അഴകുള്ള കൊമ്പനാന ശ്രീ ഗുരുവായൂരെ ഇന്ദ്രശോഭ. പുന്നത്തൂർ കോട്ടയിലെ മാതംഗരാജൻ ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ. അഴകിന്റെ പെരും കളിയാട്ടം തീർക്കുവാൻ അവതരിക്കും അവൻ. ആവേശങ്ങളുടെ അവസാന വാക്കായി മലയാള മണ്ണിൽ നിറയുന്ന പെരുമാൾ. പൂരം നയിച്ചും പെരുമ നിറച്ചും അഴകിന്റെ പെരുമ വിരിയിക്കുന്ന പെരുമാൾ. ആന കേരളത്തിന്റെ അഭിമാനമായ ഗജരാജ ലക്ഷണ പെരുമാൾ. ഭൂലോക ഔത്തുംഗ ശൃംഖരാജൻ പാമ്പാടി രാജൻ. അലങ്കാരമാകുമെന്ന് പലകുറി തെളിയിച്ച രാജകേസരിയുമുണ്ടിവിടെ. മൂല്യമായ അഴകിന്റെ മാറ്റൊലിപ്പൊലിമ തീർക്കുവാൻ പുതുപ്പള്ളിയിൽ നിന്നും പേരെടുത്ത പ്രമാണിയായി പെരുന്നയിൽ അവതരിക്കും അവൻ. ഈ ഭഗുല രാജകേസരി പുതുപ്പള്ളി സാധു. പൊൻഭൂമിയിൽ അഴകിന്റെ ആവേശ പെരുമ്പറ മുഴക്കും അവൻ. മധുരപ്പുറത്തെ കളഭകേസരി ഗജേന്ദ്ര വീരപ്രതാപി മധുരപ്പുറം കണ്ണൻ. തീരുന്നില്ല വിസ്മയം. തീരാത്ത ആവേശം ഇവിടെ നിറച്ചെഴുന്നള്ളി നിൽക്കുവാൻ അവനുമുണ്ട്. ഇടനാടിന്റെ ഈ ഭഗുല സാമ്രാട്ട് ഗജ സാമ്രാട്ട് ഉണ്ണിപ്പിള്ളിൽ ഗണേശൻ. ഒപ്പം ഉത്സവ മലയാളത്തിന് ഉസിരുള്ള കൊമ്പന്മാർ അണിനിരക്കുന്ന മണ്ണിൽ അഴകുകൊണ്ട് വിസ്മയം ചേർക്കുവാൻ വന്നെത്തും ആ ഇളമുറക്കാരനും. അതെ, ഇളംകാവിലമ്മ ഇടനെഞ്ചിൽ ഇടം നൽകിയ ഇളമുറ തമ്പുരാൻ അവതരിക്കും ഇവിടെ. ഇത്തിത്താനം വിഷ്ണുനാരായണൻ. മാറ്റമില്ലാത്ത സൗന്ദര്യം മണ്ണിൽ ആർത്തു പെയ്യുമ്പോൾ അവതരിക്കും കൂട്ടരെ ഓണാട്ടുകറിയുടെ ഒന്നാം തരം കൊമ്പനാനയും. എണ്ണം പറഞ്ഞ വേദികൾ കീഴടക്കി നിന്ന ഉന്നത ശ്രേഷ്ഠനായ തമ്പുരാൻ ഗജരൗദ്രകേസരി വഴുവാടി ശ്രീകണ്ഠൻ. അഴകുള്ള താരങ്ങൾ തന്നെ അണിനിരക്കേണ്ടുന്ന കുമാരഭൂമിയിൽ അവതരിക്കും കണ്ണൻ. അക്ഷരനഗരിയുടെ ഉത്സവ മലയാളത്തിന്റെയും അഭിമാനമായ കണ്ണൻ. ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണൻ. ഒന്നാം തരം വിസ്മയം ഒരുക്കിക്കൊണ്ട് അണിചേരുമ യുവരാജാവും. അതെ, തെക്കൻ മലയാളത്തിന്റെ ഉത്തമ ഭൂമിയിൽ നിന്നും തൃപ്പെരുന്നയുടെ ഹൃദയം കീഴടക്കുവാൻ വന്നു ചേരുന്നവൻ ഈ ഭഗുല ചേകവർ ആകാവിള വിഷ്ണുനാരായണൻ. അതെ, ആനകൾ അനവധി വന്നും നിന്നും പെരുമ ചാർത്തുന്ന പെരുന്നയുടെ ഹൃദയം കീഴടക്കി എഴുന്നള്ളി വരും ഈ നാടിന്റെ പെണ്ണഴക്. പെരുന്ന എന്ന നാമം ഉത്സവ മലയാളത്തിന്റെ ഇടനെഞ്ചിൽ മുഴക്കുന്ന പെരുന്നക്കാരി. പെരുന്നയുടെ കൺമണിയായ രാജാതിറാണി പെരുന്ന ദേവസ്വം ശ്രീവള്ളി. അതെ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങൾക്കും നൂറായിരം അനുഭവ
സത്യങ്ങൾക്കും സാക്ഷ്യം വഹിച്ചുള്ള താരകാസുര നിഗ്രഹത്തിന്റെ മണ്ണിലിതാ ഇന്നാഘോഷമാണ്. പെരും നെയ്തലിന്റെ ആവേശമാണ്. തൈപ്പൂയത്തിന്റെ പെരുമയും താരകാസുര നിഗ്രഹത്തിന്റെ മഹിമയും നിറയുന്ന മണ്ണിലിതാ ഇന്നാഘോഷ പെരുമഴ പെയ്യുകയായി. അതെ, അലയടിക്കുന്ന ആഘോഷങ്ങൾക്ക് പലകുറി സാക്ഷ്യം വഹിച്ചിട്ടുള്ള പെരുന്നയിൽ ഇന്ന് പൂത്തലയും ഈ ആവേശം കാണാൻ, ഈ ആഘോഷത്തിൽ അലിഞ്ഞു ചേരുവാൻ പോരുക ഭക്തമനസ്സുകളെ. സ്വാഗതം. തൃപ്പെരുന്ന വേലായുധന്റെ പെരുന്നെയ്തൽ കൂടുവാൻ സ്വാഗതം. ഈ സായന്തനത്തിന്റെ ആഘോഷം നുകരുവാൻ സ്വാഗതം, സുസ്വാഗതം. കൊണ്ട് അലങ്കരിക്കുവാൻ ആദ്യമായി ഒരു സുന്ദരിക്കുട്ടി വരികയാണ്. ഈ നാടിന്റെ പൊന്നോമന, പേരും പെരുമയും നിറഞ്ഞ പെരുന്നയുടെ ആവേശങ്ങൾക്ക് പ്രൗഢി പകർന്നുകൊണ്ട് ഈ നാടിന്റെ കൺമണിയായ പെൺമണി കടന്നു വരുന്നു. അതെ, ഇവൾ ദേശനാഥയായ പെരുന്ന വേലായുധ സ്വാമിയുടെ അരുമയായ പെൺമണി ഗജറാണി പെരുന്ന ദേവസ്വം ശ്രീവള്ളി. നടയിരുത്തപ്പെട്ട പെൺകൊടിയാണവൾ. തീഷ്ണ സൗന്ദര്യങ്ങളുടെ മഹാപെരുമയും പ്രൗഢിയും മലയാള പൗരഭൂമികൾക്ക് സമ്മാനിച്ച മധ്യ കേരളത്തിന്റെ മാതങ്കറാണി. ദേശത്തെ കുരുന്നുകളുടെ വരെ അരുമയായ ആരോമലായും ഈ മണ്ണിൽ വിളങ്ങി നിൽക്കുന്നവൾ. അനുദിനം കൈവടങ്ങുന്ന ഭഗവാന്റെ തിരുവുത്സവം പ്രൗഢഗംഭീരമായി പെരും നെയ്തലായി ഒരുങ്ങുമ്പോൾ ഇവിടെ നടക്കുന്ന ആവേശത്തിൽ പെരുമ പകരുവാൻ വരികയാണ് പെരുന്നയുടെ കൺമണി പെരുന്ന വേലായുധ സ്വാമിയുടെ വിനീതദാസി. വേലും ധരിച്ച ബാലനായി വള്ളി മണാളനായ കുട്ടിക്കുള്ളുന്ന ഭഗവാന്റെ അരുമയായ ആരോമൽ പുത്രി ഗജറാണി പെരുന്ന ദേവസ്വം ശ്രീവള്ളി. പാദസ്പർശത്തിനും സൗന്ദര്യ മികവുകൾക്കും സാക്ഷ്യം വഹിക്കുന്ന മണ്ണിലേക്ക് അലങ്കാരത്തിന്റെ പെണ്ണഴകായി അവതരിക്കുകയാണ് ശ്രീവള്ളി. ചെറുപ്രായത്തിന്റെ ചെറുതല്ലാത്ത മഹിമകളുടെ ഈ മകമ്പടിയിൽ ഇവിടെ വന്നെത്തി ഇവിടുത്തെ ഓരോ കുറുന്നു മനസ്സിനും ആനക്കമ്പം വളർത്തിയവളാണിവൾ. എഴുന്നള്ളി നിന്ന മണ്ണിലെല്ലാം ഭഗവാന്റെ തിരുനാമത്തിന് ഏഴഴകും പെരുമയും ചാർത്തിക്കൊടുത്ത വിനീതദാസിയാണവൾ. ദേവസേനാപതിയായ ഭഗവാന് അരുമയും ആരോമലുമായി കൊടികൊള്ളുവാൻ നിയോഗവും അനുഗ്രഹമായി ചൂടിയ ശ്രീവള്ളി. അതെ, ഭഗവാന് സേവ ചെയ്യുവാൻ തന്റെ ജന്മം തന്നെ മാറ്റിവെച്ച് അക്ഷരനഗരിയുടെ അഭിമാനമായി മാറിയ ശ്രീവള്ളി ഇതാ ആദരിക്കേണ്ടുന്ന വേദികൾ ഇരുകയും നീട്ടി സ്വീകരിച്ച ചരിത്രമുള്ള പെരുന്ന വേലായുധ സ്വാമിയുടെ ശ്രീവള്ളി. ശ്രീ എഴുന്ന ചൈതന്യമായി പെരുന്നയ്ക്ക് കീർത്തിയും ചരിത്രവും സമ്മാനിച്ച സൗന്ദര്യമുള്ള ശ്രീവള്ളി. ഗതകാല പ്രൗഢികളുടെ തിളക്കമുള്ള കാലത്തെല്ലാം തന്റെ പെരുമയും ചരിത്രവും ഇരട്ടിയാക്കിയ ശ്രീവള്ളി വരികയാണ്. തന്റെ നാഥനായ ഭഗവാൻ അഴകുകൊണ്ട് കാണിക്കയർപ്പിച്ച് ഈ മഹോത്സവം കൂടുവാൻ വരികയാണവൾ. ഗജറാണി പെരുന്ന ദേവസ്വം ശ്രീവള്ളിക്കും സാരഥിമാർക്കും തട്ടകത്തെ തമ്പുരാന്റെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, താരങ്ങളെ വരവേറ്റ് സ്വീകരിച്ച ഈ ചരിത്ര ഭൂമിയിലേക്ക് ഇനി ഇതാ തോട്ടേക്കാടിന്റെ വീരനായകൻ വരികയാണ്. നാളെയുടെ ഗജഭേദികളിൽ അക്ഷരനഗരിയുടെ മിന്നും താരമായി മാറിത്തീരുമെന്ന വാശിയുള്ളവൻ, മാറ്റങ്ങളെ നെഞ്ചിലേറ്റി മാതംഗ മലയാളത്തിന്റെ ഹൃദയത്തിലേക്ക് ശരവേഗത്തിൽ ചേക്കേറുന്നവൻ, തന്റേതായ ശൈലികൾ ആർക്കു മുന്നിലും പണയം വയ്ക്കാത്ത കരുത്തിന്റെയും കരളുറപ്പിന്റെയും ഗജരൂപം, തികവാർന്ന എഴുന്നള്ളിപ്പുകൾക്ക് പലകുറി തന്റെ സാന്നിധ്യം അറിയിച്ച അക്ഷരനഗരിയുടെ താരസൂര്യൻ കടന്നു വരികയാണ്. ആഘോഷം ഇരമ്പിയാർക്കുന്ന പെരുന്നയിലേക്ക് പൂരം കൂടുവാൻ കോട്ടയം ഗജനഗരിയിലെ മിന്നും താരം, ഗജവീരന്മാരുടെ പാദമുദ്രകൾ പതിഞ്ഞ തോട്ടേക്കാട്ടിന്റെ പെൺതാരകം ഗജേന്ദ്ര സേനാനി തോട്ടേക്കാട്ട് കണ്ണൻ. അതെ, മികവുറ്റ ഗജപ്രൗഢിയുടെ പ്രതിരൂപമായി മലയാളം മാതംഗ ലോകത്ത് തന്റെ പാദമുദ്ര പതിപ്പിക്കുന്നവൻ കണ്ണൻ. വരും കാല ഗജനരിയുടെ അഭിമാന കുലപതിയാകുവാൻ ഇന്നേ കച്ചമുറുക്കി ഒരുങ്ങുന്നവൻ കണ്ണൻ. ഇനിയും പിറവി കൊള്ളുണ്ട് എന്ന ഇതിഹാസങ്ങളിൽ തന്റെ നാമവും ഉണ്ടാകുമെന്ന് ഈ പരാജ മലയാളത്തോട് വാഗ്ദാനം ചെയ്ത കണ്ണൻ
പൂരനഗരിയടക്കം എണ്ണം പറഞ്ഞ വേദികളിൽ തന്റെ സാന്നിധ്യം അറിയിച്ച തോട്ടേക്കാട്ടിന്റെ കണ്ണൻ. അതെ, പേരുകേട്ട താരങ്ങൾക്കിടയിൽ പെരുമ കൊണ്ട് വീരവാരണമായി മാറിയ കണ്ണനിതാ അക്ഷരനഗരി അറിയിട്ട് വാഴിക്കുവാൻ ഒരുങ്ങുന്ന ആൺകുട്ടി തോട്ടേക്കാട്ടിന്റെ താരകം ഗജേന്ദ്ര സേനാനി തോട്ടേക്കാട്ട് കണ്ണനും സാരഥിമാർക്കും പെരുന്ന വേലായുധ സ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇവിടെ ആവേശം നിറച്ചുകൊണ്ട് ഇനിയൊരു തെക്കൻ യുവരാജാവിന്റെ രംഗപ്രവേശം. അതെ, ധീരയുവത്വത്തിന്റെ തുറുപ്പ് ചീട്ടെന്ന പേരും പെരുമയും ചൂടി കടന്നു വരികയാണ് ആക്കാവിളയിലെ ആൺകുട്ടി ഈ ഭഗുല ചേകവർ മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ. അതെ, വളരുന്ന പ്രായത്തിൽ വജ്രായുധമാക്കി മാറ്റുവാൻ കാരക്കോലും എടുത്തു വന്ന യുവചട്ടക്കാരൻ ആന കേരളത്തിന്റെ സ്വന്തം മാമ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ മണ്ണിലേക്ക് വരികയാണവൻ. ഭഗവാന്റെ വെള്ളിവേൽ തിരുമുദ്ര തനിക്ക് കണ്ടാഭരണമായി ചൂടിയ ആൺകുട്ടിയാണിവൻ. തെക്കൻ കൊല്ലത്തിന്റെ മടിത്തട്ടിൽ നിന്ന് ഉന്നത ശ്രേണിയുടെ ഉത്തമ രാജകീയതയിലേക്ക് വലതുകാൽ വച്ച് കടന്നു വരുന്ന യുവരാജാവാണിവൻ. ഐശ്വര്യം എന്ന വാക്കിന് ആന സ്വരൂപം കൊണ്ട് മറുപടി പറഞ്ഞ വീരകുമാരൻ. വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ പിറവികൊണ്ട് വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവം ചൂടിയ ആൺകുട്ടി വരുന്നു. ചരിത്രം പള്ളികൊള്ളുന്ന മലയാളക്കരയിലേക്ക് ചുവട് വെച്ചു വന്ന ചരിത്രം തന്റെ പേരിൽ കുറിച്ച അതേ ആൺകുട്ടി. താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങളിൽ യുവതാര പ്രഭയുടെ അവസാനമാക്ക് പെരുമയാർന്ന ഇടനീളത്തിന്റെ പെരുമയിൽ അരഞ്ഞു നിറച്ചെഴുന്നള്ളി നിൽക്കുന്നവൻ. ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയര പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവൻ ഇതാ വന്നെത്തുന്നു ആന കേരളത്തിന്റെ മറ്റൊരു വിഷ്ണു നാരായണൻ. ഇനി വരും കാലങ്ങളെല്ലാം തന്റെ വരവിന് കാതോർത്തിരിക്കുമെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുക്കുന്ന അതേ വിഷ്ണു നാരായണൻ. പൂരങ്ങളുടെ ഹൃദയാരവങ്ങളെ നെഞ്ചോട് ചേർക്കുവാൻ തെക്കൻ കളരിയിൽ അഭ്യാസം പഠിച്ചുറങ്ങിയ പത്തരമാറ്റുള്ള വിഷ്ണു നാരായണൻ. ശ്രീ വൈക്കത്തപ്പന്റെ ചരൽപ്പരപ്പിലും ശ്രീ പൂർണ്ണത്രയീശന്റെ തിരുമണ്ണിലും പൂർണ്ണ പ്രൗഢികൾക്ക് മഹോത്സവം ചൂടിയ വിഷ്ണു നാരായണൻ. പെരുന്നയിലിന്റെ ആവേശ സായന്തനത്തെ പെരുമയോടെ അലങ്കരിക്കുവാൻ ഈ തൃപ്പെരുന്നയിലും അവതരിക്കുന്നു വിഷ്ണു നാരായണൻ. മുരഹരി പ്രിയൻ ഈ ഭഗുല ചേകവർ ആക്കാവിള വിഷ്ണു നാരായണൻ. ഏതു പ്രതിസന്ധിയെയും മറികടക്കുവാൻ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുവാൻ ഈ ഉത്സവ സീസണിലേക്ക് ഭഗവാന്റെ പന്തടം വേറ്റി ഭഗവാനെ വണങ്ങി തൃപ്പെരുന്നയിൽ നിന്നും ആരംഭം കുറിച്ച വിഷ്ണു നാരായണ ഇതാ തെക്കൻ ഭൂമികയിൽ നിന്നും തുടങ്ങിയ പടയോട്ടത്തിന് കടിഞ്ഞാനിട്ടു നിർത്തുവാൻ കാലത്തിനു പോലും കഴിയില്ലെന്ന് തെളിയിച്ചതേ വിഷ്ണു നാരായണൻ. ആരവത്തിന്റെ വിശ്വാസ ഭൂമിയിൽ ആവേശത്തിന്റെ പൻപൂരം കാഴ്ചവെച്ച് പത്തരമാറ്റ് പ്രൗഢിയുള്ള വിഷ്ണു നാരായണനും സാരഥിമാർക്കും തൃപ്പെരുന്ന വേലായുധ സ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പൂരാവേശം പെയ്തിറങ്ങുവാൻ ഒരുങ്ങുമ്പോൾ ഇതാ ചരിത്രമിറങ്ങുന്ന പെരുന്നയുടെ മണ്ണിലേക്ക് വരികയാണ് ഓണാട്ടുകരിയുടെ താരസൂര്യൻ, വഴിപാടിയുടെ തമ്പുരാൻ. അതെ, ബാലമുരുകനായി വാഴുന്ന ചെറിയനാട് വേലായുധ സ്വാമിയുടെ മണ്ണിൽ നിന്നും പെരുന്ന വേലായുധ സ്വാമിയുടെ മണ്ണിലേക്ക് ഈ ആവേശം കൂടുവാൻ ചുവട് വെച്ച് വന്നെത്തുകയാണ് ശ്രീകണ്ഠൻ. ഗജരൗദ്ര കേസരി വഴിപാടി ശ്രീകണ്ഠൻ. എണ്ണം പറഞ്ഞ താരങ്ങൾ എന്നും അണിനിരന്നു നിന്ന ചരിത്രമുള്ള വഴിപാടി ഗജനരിയുടെ ഇന്നത്തെ താരസൂര്യൻ ഇവൻ. ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത ആവേശത്തിന്റെ ചങ്കൂറ്റം അകമ്പടിയാക്കി ആന കേരളത്തിൽ അരങ്ങുവാഴുന്ന കില്ലാടി. പോരാട്ടത്തിന്റെ ശൈലികളെല്ലാം പുതിയ തലമുറയുടെ ആവേശത്തിന് വഴി മാറിയപ്പോൾ മികവ് കൊണ്ട് രാജാവായി തീർത്ത ഓണാട്ടുകരക്കാരൻ തന്നെ കാണാൻ, തന്റെ അഴകു കാണാൻ കാത്തു നിൽക്കുന്ന ജനസാഗരത്തിനിടയിലേക്ക് ഇതാ തുമ്പി ഉയർത്തിത്തോൾ ആവേശം കൂടുവാൻ കടന്നു വരികയാണവൻ. ഗജരൗദ്ര കേസരി വഴിപാടി ശ്രീകണ്ഠൻ. അതെ, മധ്യ കേരളത്തിന്റെയും തെക്കൻ കേരളത്തിന്റെയും പേരുകേട്ട എല്ലാ പൂരപ്പറമ്പിലെയും
പെരുമയുടെ രാജസൂയങ്ങൾ തന്റെ വളർച്ചയ്ക്ക് അകമ്പടിയാക്കി ആന കേരളത്തിൽ വേറിട്ട ചരിത്രം രചിച്ച ശ്രീകണ്ഠൻ വരികയാണ്. വഴിപാടി ഗജനിരിയുടെ ആവേശവും വംശപാരമ്പര്യവും ആർക്കു മുന്നിലും അടിയറു വയ്ക്കുവാൻ ഇഷ്ടപ്പെടാത്ത കാതലുള്ള ഗജപ്പിറവി വരികയാണ്. കാലത്തിന്റെ ആവേശം ഈ സായന്തനത്തെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് പെരുന്നയുടെ ദേവരാജഭൂമിയിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ പെരുന്നെയ്തലിന്റെ പൂരം കൂടുവാൻ വന്നു ചേരുകയാണവൻ. ഉത്തരേന്ത്യൻ ചക്രവർത്തിമാരുടെ ചന്തവും ചങ്കൂറ്റവും ആവോളം കണ്ട മലയാള മണ്ണിലിന്റെ മറ്റൊരു വാഗ്ദാനം. ഇനിയും പിറക്കാനിരിക്കുന്ന ആവേശത്തിന്റെ വേദികളിൽ അഴകോടെ താരമായി നിറയേണ്ടുന്ന സൗന്ദര്യ തിലകം ഗജരൗദ്ര കേസരി വഴിപാടി ശ്രീകണ്ഠനും സാരഥിമാർഗം പെരുന്ന ശ്രീ വേലായുധ സ്വാമിയുടെ തിരുമണ്ണിലേക്ക് സ്വാഗതം. അതെ, പുതുമയുള്ള ആവേശങ്ങളെ തന്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പ്രിയ സാരഥിമാർ മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ച് വന്നു ചേരുകയാണ് പുതുപ്പള്ളിയിലെ വീരപ്രജാപതി. പകരം വയ്ക്കാനില്ലാത്ത പോരാട്ടത്തിന്റെ പകിട്ടും പ്രൗഢിയും ഭീമനാടി സമ്മാനിക്കുവാൻ പോന്നാണരുതൻ. ആണുങ്ങളിൽ ആണുങ്ങളുടെ മാത്രം പടവെട്ടുവാൻ ഉറച്ച് പാപ്പാലപ്പറമ്പിന്റെ തട്ടകം കടന്നു വന്നവൻ. പോരാട്ടം തുടിക്കുന്ന ശൈലിയുമായി പുതുമയുടെ ആവേശങ്ങളെ നെഞ്ചിലേക്ക് വളർന്നവൻ. ഗജങ്ങളിൽ വജ്രായുധങ്ങൾക്ക് ഒരു കാലത്തും ക്ഷാമമില്ലാത്ത കോട്ടയം ഗജനിരിയുടെ മിന്നും താരം വരികയാണ്. പെരുന്നയിലെ ആവേശം കൂടുവാൻ പെരുമയുള്ള ഭീമനോട് ഒന്നിച്ചു വാഴുന്ന ഉപനായകൻ മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. അതെ, ആരെന്ന് ചോദിച്ചവർക്കെല്ലാം ഞാനെന്ന് മറുപടി കൊടുത്ത് ശീലിച്ച താരസൂര്യനാണിവൻ. തിളക്കമുള്ള കാലത്തെ മറന്നൊരു കാടിലേറുവാൻ ഞാനില്ലെന്ന് പറഞ്ഞ ധീരനായകൻ. തിരികെ വന്നപ്പോൾ ഐശ്വര്യത്തിന്റെ പൂർണ്ണ കുംഭം നൽകി പൂരമലയാളം സ്വീകരിച്ച അഭിമാന നായകൻ. അതെ, ഏറ്റുമുട്ടാൻ വന്നവർ വരെ ഏറ്റുചൊല്ലി വണങ്ങിയതാണ് ചരിത്രം. ഏറ്റെടുത്ത മണ്ണിലെല്ലാം ഏറ്റവും മികച്ച പോരാട്ടം നടത്തിയാണ് ശീലം. സാധുവാണ് കൂട്ടരെ. സാധുത്വം ഒന്നും പോരാട്ടത്തിൽ കാണിക്കാൻ മനസ്സില്ലാത്ത പുതുപ്പള്ളിയുടെ സാധു. തന്റേതായ നായകത്വം തന്റെ തങ്കത്തിലക്കത്തിൽ ചേർത്ത് വരയ്ക്കാൻ മടിക്കാത്ത സാധു. പെരുന്നയുടെ വൻപൂരത്തെ താരമൂല്യം കൊണ്ടടക്കി ഭരിക്കുന്ന സാധു. ഉന്നതിയിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരം രചിക്കുവാൻ ഉത്തര ഭാരതം പോലും വിയർക്കുമ്പോൾ ശങ്കയില്ലാതെ മറുപടി രചിക്കുന്ന സാധു. ഉത്സവ കേരളത്തിന്റെ ഇടനാഴിയിൽ തന്റെ നാമവും സുവർണ ലിപിയാൽ കോറിയിട്ട അതേ സാധു വരികയാണ്. പുതുപ്പള്ളിയുടെ നാമവും പാപ്പാലപ്പറമ്പിന്റെ അന്തസ്സും ഒരിക്കലും പണയം വയ്ക്കാത്ത ധീരനായ സാധു. ഈ ഭഗുല രാജകേസരി ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. കൂത്തുലയുന്ന പൂരസായന്തനത്തെ കോരിത്തെരിപ്പിക്കുവാൻ ഇതാ സാധു അവതരിക്കുകയാണ്. തെക്കൻ വേലയുടെ നായകത്വം തന്റെ നാമത്തിൽ കുറിച്ചു വച്ച് ചേർന്നിരിക്കുകയാണ്. നിറഞ്ഞ ആഘോഷത്തിനും വിരിഞ്ഞ വസന്തങ്ങൾക്കും അലങ്കാരം ചാർത്തുന്ന നായക. പെരുന്നയുടെ തട്ടകത്തിൽ നിന്ന് പോരാട്ട വീര്യം തുടിക്കട്ടെ. സ്വാഗതം. പെരുന്നെയ്തലിന്റെ പൂരം കൂടുവാൻ ഭീമസോദരനായ സാധുവിന് ശതകോടി സ്വാഗതം. അതെ, തന്റെ പ്രിയ സാരഥിമാർ സാലിയുടെയും ശ്രീലാലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് പെരുന്നയുടെ പൂരാവേശത്തിലേക്ക് വരികയാണവൻ. വടക്കൻ വനാന്തര ഭൂമിയിൽ നിന്നും വശ്യസുന്ദര മലയാളത്തിന്റെ പൂരപ്പെരുമയിലേക്ക് വലതുകാൽ വെച്ച് കടന്നു വന്നവൻ. നിയോഗങ്ങൾ കൊണ്ട് സിംഹാസനം ഒരുക്കി മലയാളം പെരുമ ഹൃദയ ലോകത്തേക്ക് സ്വീകരിച്ച ഗജനായകൻ. തിരുനക്കരയുടെ മണ്ണിലും തികവാർന്ന എഴുന്നള്ളിപ്പുകൾ നടക്കുന്ന ഭൂമികളിലും പലകുറി എഴുന്നള്ളി നിന്നവൻ. മള്ളയൂരിന്റെ വിനായക ചതുർത്ഥിക്കും ഏറ്റുമാനൂരിന്റെ ഉത്സവ പെരുമയ്ക്കും എണ്ണം പറഞ്ഞ താരമായി എഴുന്നള്ളി നിന്നവൻ. വൈക്കത്തഷ്ടമിയുടെ ആഘോഷ രാവുകളിൽ ഈ വർഷവും തന്റെ നാമം കുറിച്ചിട്ടവൻ. ഇളങ്കാവിൽ വാഴുന്ന അമ്മ തമ്പുരാട്ടിയുടെ പകൽപൂരമടക്കം പ്രൗഢിയാക്കിയ ചരിത്രമുള്ളവൻ. അതെ, ചരിത്രമിറങ്ങുന്ന മധ്യ തിരുവിതാംകൂറിന്റെ മടിത്തട്ടിൽ നിന്നും മലയാള മാതംഗ ലോകം കീഴടക്കിയ തമ്പുരാനിത. ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ തന്റെ നാമം പലകുറി ധന്യമാക്കി തീർത്ത ചരിത്രമുള്ളവരിത. താരരാജ പെരുമയുമായി പെരുന്നയിലേക്ക് അവതാരമാകുവാൻ പെരുന്നെയ്തലിലേക്ക് വന്നു ചേരുകയാണവൻ. ഗജരാജൻ ഉണ്ണിപ്പിള്ളി ഗണേശൻ.
ഗണേശൻ. മധ്യകേരളത്തിന്റെ ഒരു തലമുറയെ ഒന്നാകെ ആനക്കമ്പത്തിലേക്ക് ആനയിച്ച അതേ ഗണേശൻ മാതംഗ മലയാള ലോകത്തിന്റെ മടിത്തട്ടിൽ എഴുന്നള്ളി തന്റെ പെരുമ അടിവരയിട്ട് ഉറപ്പിച്ച അതേ ആൺകുട്ടി. ഇവൻ പൂരങ്ങളുടെ പൂരത്തിൽ വരെ തന്റെ പേരും പെരുമയും വിളക്കി ചേർത്തവൻ. ഉണ്ണിപ്പിള്ളി തറവാടിന്റെ പേരിനും പെരുമയ്ക്കും മൂല്യം ചാർത്തിയവൻ. മൂകനെ പോലും വാചാലനാക്കിയ ശ്രീ ഭദ്രകാളി വാഴുന്ന ഇടനാട്ടുകാവിൽ നിന്നും തന്റെ ചൈത്രയാത്ര തുടങ്ങുന്നവൻ. എണ്ണം പറഞ്ഞ വേദികൾക്കെന്നും അഭിമാനമായ ഗജരാജൻ. പാലായുടെ ഗജപ്പെരുമയിൽ നിന്നും തിളങ്ങി നിൽക്കുന്ന നാമധേയം ഇവൻ. എണ്ണം പറഞ്ഞ നായകത്വത്തിന്റെ ചരിത്രം എന്നും ചൂടുന്ന വിഘ്ന വിനായക നാമധാരി ഗജരാജൻ. ഉണ്ണിപ്പിള്ളിൽ ഗണേശനും സാരഥിമാർഗം പെരുന്നയുടെ മണ്ണിലേക്ക് സ്വാഗതം. അവസാനിക്കാത്ത ആവേശങ്ങൾക്ക് കാതോർത്ത് കാത്തിരിക്കുന്ന നേരത്തേക്ക് ഇതാ യുവത്വത്തിന്റെ ഗരിമയുമായി പെരുന്നയിൽ അവതരിക്കുന്ന ഒരു ഇളമുറ തമ്പുരാൻ. അതെ, ഇവൻ ഇതിഹാസങ്ങൾ പിറന്ന മണ്ണിലെ ഇളമുറ തമ്പുരാൻ. ഇളംകാവിലമ്മ ഇടനെഞ്ചിൽ ഇടം നൽകിയ ഇളമുറ തമ്പുരാൻ. യുവഛത്രാധിപതി ഇത്തിത്താനം വിഷ്ണുനാരായണൻ. തന്റെ പുതിയ പാതകളിൽ തേരോട്ടം ഒരുക്കുവാൻ കൂടെയുള്ള സാരഥിമാർ ഷിജപ്പന്റെയും സുമന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ഈ ചങ്ങനാശ്ശേരിയുടെ അഭിമാനകാരം പെരുന്നയുടെ പൂരപ്പെരുമയെ പ്രൗഢി കൊണ്ട് അലങ്കരിക്കുവാൻ പോകുന്ന വീരയുവ രാജതാരം. ഗജമേളയുടെ ആരവം നിറയുന്ന ഇത്തിത്താനം നാട്ടിൽ നിന്നും ഇതിഹാസമാകുവാൻ വരുന്ന വീരയുവത്വം. കാത്തിരുന്നത് കനക സിംഹാസനം തന്നെ എന്ന് കാലത്തെ പോലും ബോധിപ്പിച്ച കനക യൗവന സൂര്യൻ. കാലം മാടി വിളിച്ചത് മടിയിലിരുത്തി ലാളിക്കാൻ തന്നെ എന്ന് തെളിയിച്ചു കൊടുത്ത താരയൗവനം. അതെ, അടിയറവ് വയ്ക്കാത്ത രീതിയും അരങ്ങുവാണ ശൈലിയും കൊണ്ട് ആരാധക മനം നിറച്ച അക്ഷരനഗരിക്കാരനിതാ. അക്ഷരനഗരിയിൽ ഏറ്റവും വലിയ ഗജമേള നടക്കുന്ന മണ്ണിലെ യുവരാജാവിത. ഇളംകാവിലമ്മയുടെയും ഇത്തിത്താനം ദേശത്തിന്റെയും അഭിമാനമായ ആണൊരുത്തനിത. മധ്യ കേരളത്തിന്റെ മാനസ തുടിപ്പ് തൊട്ടറിഞ്ഞ യുവരാജാവിത ഇളമുറ തമ്പുരാൻ ഇത്തിത്താനം വിഷ്ണുനാരായണൻ. പെരുന്നൈതലിന്റെ പെരുമയിൽ ഒരുങ്ങി പൂരത്തിന് ആഘോഷം ഒരുക്കി അലയടിക്കുന്ന ചേർക്കുവാൻ തന്റേതായ രീതികൾ കൊണ്ടും തനിക്കു താൻ പോന്ന ശൈലികൾ കൊണ്ടും താരസിംഹാസനം കീഴടക്കി നിന്നവൻ വരുന്നു. പൂരം പിറന്ന നാട്ടിലെ രാജാവിനെ നേരായ താരമൂല്യത്തിൽ കൂടെ ചേർത്തവൻ. രൂപഭംഗിയുടെ മഹിമയിൽ കാലം ഭാവിയുടെ തെച്ചുകോടൻ എന്ന കാതിൽ വിളിച്ചവൻ. കാത്തിരിക്കാനും കാൽ തൊട്ട് മടങ്ങുവാനും തനിക്കും ഒരമ്മയുണ്ടെന്ന് കരിവീര മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ. അതെ, പൊൻചെമ്പകപ്പൂവിന്റെ പൊന്മാലകിട്ട പൊന്നു തമ്പുരാട്ടിയുടെ പൊന്നുപുത്രൻ. ഇത്തിത്താന തിളങ്കാവിലമ്മയുടെ ഇടനെഞ്ചിൽ വാഴുന്ന ഇളമുറ തമ്പുരാനെ യുവഛത്രാധിപതി ഇത്തിത്താനം വിഷ്ണുനാരായണന് പെരുന്നയുടെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ കാരക്കോലെടുത്ത സാരഥി സൂരജ് കലവൂരിന്റെ കയ്യും പിടിച്ചുകൊണ്ട് പെരുന്ന വേലായുധ സ്വാമിയുടെ പൂരം കൂടുവാൻ വന്നു ചേരുകയാണ് കണ്ണൻ. നിയോഗത്തിന്റെ രാജപ്രൗഢിയുമായി തിരുവൈക്കത്തഷ്ടമിക്ക് നായകത്വം വഹിച്ച ചരിത്രമുള്ള കണ്ണൻ. ഉദയനാപുരത്ത് വാഴുന്ന ആരോമലുണ്ണി തിരുമകനുമായി നായകഭാവത്തിൽ വൈക്കത്തഷ്ടമി കൂടുവാൻ സൗഭാഗ്യം സിദ്ധിച്ചവൻ. പഴനിയിൽ ചെന്ന് താരമായി പട്ടവും ചൂടി മടങ്ങിയ ചരിത്രമുള്ളവൻ. പലകുറി നിറഞ്ഞ പെരുമയ്ക്കും പ്രൗഢിക്കും നായകന്മാർക്കിടയിൽ മിന്നിത്തിളങ്ങുന്ന നാമധേയം. പത്തരമാറ്റ് പ്രൗഢിയുമായി മലയാള മണ്ണിന്റെ മതിലകം ഭരിക്കുവാൻ പിറവികൊണ്ടവൻ. ഗജേന്ദ്ര വീരപ്രതാപി കളഭരത്നം മധുരപ്പുറം കണ്ണൻ. അതെ, മഹത്തായ പാരമ്പര്യത്തിന്റെയും ബൃഹത്തായ മഹിമകളുടെയും പെരുമ നിറയുന്ന പെരുന്നയിലേക്ക്
ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ കാരക്കോലെടുത്ത സാരഥി സൂരജ് കലവൂരിന്റെ കൈയും പിടിച്ചുകൊണ്ട് പെരുന്നാവേലായുധ സ്വാമിയുടെ പൂരം കൂടുവാൻ വന്നു ചേരുകയാണ് കണ്ണൻ. നിയോഗത്തിന്റെ രാജകീയ പ്രൗഢിയുമായി തിരുവൈക്കത്തഷ്ടമിക്ക് നായകത്വം വഹിച്ച ചരിത്രമുള്ള കണ്ണൻ ഇതാ മഹത്തായ പാരമ്പര്യത്തിന്റെയും ബൃഹത്തായ മഹിമകളുടെയും പെരുമ നിറയുന്ന ഈ ഭഗുല കേമന്മാരുടെ ഉത്സവ ചെവിയാട്ടത്തിന് സാക്ഷ്യം വഹിച്ച പെരുന്നയുടെ ഇതിഹാസ ഭൂമിയിലേക്ക് ഇനിയൊരു നായകന്റെ വരവിന് നേരം കുറിക്കുമ്പോൾ അവതാര പിറവിയുടെ മുഴുവൻ സൗന്ദര്യഭാവങ്ങളും ആവാഹിച്ച് അവതരിക്കുന്നു നാട്ടുരാജാവ്. മണ്ണിൽ പിറന്ന ഗന്ധർവനെന്നും മനസ്സ് കീഴടക്കുന്ന മന്മഥനെന്നും മാതംഗ മലയാളം കാതിൽ ചൊല്ലി വിളിച്ച കരുത്തുറ്റ നാട്ടുരാജാവ് അവതരിക്കുന്നു. നാട്ടുരാജാവ് ഈ ഭഗുല നാട്ടരജൻ ഗജരാജ ഗന്ധർവൻ ഗജരാജ ലക്ഷ്മണ പെരുമാൾ കതിർവില്ലഴകൻ പാമ്പാടി രാജൻ. പെരുന്നയിലിന്റെ ആഘോഷ നായകത്തിനത്തിൽ സാക്ഷ്യം വഹിക്കുവാൻ പെരുന്നയിൽ എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണു രാജൻ. ഇണപിരിയാത്ത ചങ്ങാതിമാരായ തന്റെ പ്രിയ സാരഥിമാർ കാച്ചാംകുറിച്ചി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു മക്കളെ രാജൻ. കോടമഞ്ഞ മണ്ണിൽ പതിയുന്ന കോടനാട്ടിൽ നിന്നും മലയാള ഭൂമി ഭരിക്കാൻ വരുന്ന രാജാധിരാജൻ വരുന്നു. താരവൃന്ദങ്ങളെ രാജകീയ പ്രൗഢി തോൽക്കും ലക്ഷണ തീവകുകളും പേറി പൂരമലയാളം ധരിക്കുന്ന അഴകുള്ള രാജൻ. പ്രൗഢി എന്ന വാക്കിനെയും പാമ്പാടി എന്ന ദേശത്തെയും മലയാള മണ്ണിന് പ്രിയമാക്കി തീർത്ത പ്രജാപതി. നാടങ്ങും നിറയുന്ന ആഘോഷങ്ങളിൽ നായകത്വത്തിന്റെ ഭാവത്തിൽ മാത്രം അവതാരം കൊള്ളുന്ന അതേ നാട്ടുരാജാവ് വരികയാണ്. തന്നിൽ ചേർന്ന പെരുമകളുടെയും തനിനാടൻ സഖ്യ സൗന്ദര്യത്തിന്റെയും മൂർത്തിഭാവം തനിക്ക് താൻ പോകുന്ന വേദികളിൽ മാത്രം അവതാരം കൊള്ളുന്ന ഒരേ ഒരു രാജമാതംഗൻ. പൂരങ്ങളുടെ നാട്ടിലും വേലകളുടെ മണ്ണിലും രാജകീയത ഊട്ടി ഉറപ്പിക്കുന്ന വിശ്വവീരസുന്ദരൻ. പൂരങ്ങൾ നയിച്ച് പൂരമലയാളത്തിന്റെ പേരും പെരുമയും നേടിയെടുത്ത പൂരപ്പെരുമാൾ. ഭൂമിയിൽ പിറന്ന സൂര്യ തേജസ് സാക്ഷാൽ നവലോക സുന്ദര ഛത്രാധിപതി ഈ ഭഗുല നാട്ടരജൻ പാമ്പാടി രാജൻ. ഇവൻ പിറവി കൊണ്ട മണ്ണിൽ നിന്നും പെരുമയുള്ള പാമ്പാടിയിലേക്ക് പടികടന്നു വന്നവൻ. പ്രൗഢിയുള്ള കോട്ടയത്തിന്റെ പകിട്ടും പ്രൗഢിയും പതിന്മടങ്ങ് ഇരട്ടിയാക്കി മാറ്റിയ താരത്തമ്പുരാൻ. പാകം ചെയ്യുന്നതെല്ലാം പാടെ പകുത്തു നൽകുന്ന മൂടൻ കല്ലുങ്കലെ സ്നേഹം നുകർന്നു വളർന്നവൻ. കയ്യും മെയ്യും വളർന്നപ്പോൾ കരുത്തുറ്റ വൻമരങ്ങളെ കളിത്തോഴരാക്കി നയിക്കിയ കാർമേഘവർണ്ണൻ. വലതുകാലെടുത്തു വെച്ച് വമ്പുള്ള പൂരങ്ങൾ കൂടുവാൻ തുടങ്ങിയപ്പോൾ നായകന്റെ സ്ഥാനം നൽകി പാറമേക്കാവിലം അനുഗ്രഹിച്ച ചരിത്രമുള്ളവൻ. നെന്മാറ വല്ലങ്കി വേല നയിക്കുവാൻ ചെന്നപ്പോൾ വള്ളുവനാടൻ ഭൂമി വരവേറ്റ വീരരാജ പെരുമാൾ. വൈക്കത്തഷ്ടമിയുടെ നായകത്വം വശ്യ സൗന്ദര്യം കൊണ്ട് തന്നെ അലങ്കരിച്ച വിശ്വവീരസുന്ദരൻ. തിരുനക്കര പൂരത്തിന്റെ നായകത്വം തിലകക്കുറിയായി ചൂടി പടിക്കെട്ടുകൾ ഇറങ്ങിയ പൂരപ്രജാപതി. ഇത്തിത്താന തിളങ്കാവിൽ ഇഭരാജ മലയാളത്തിന്റെ ഇതിഹാസമായി തീർന്ന ഈ ഭഗുല നാട്ടരജൻ. പൂർണ്ണ ത്രീശ ഭൂമിയിൽ തൃക്കേട്ട പുറപ്പോടടക്കം പ്രൗഢി കൊണ്ട് അലങ്കരിച്ച പാർവറൽ തേജസ്. കുന്നംകുളം പെരുന്നാളിൽ കുന്നോളം ആവേശം നിറച്ച കോടനാടൻ സൂര്യൻ. കുന്നിരുക്കി വാഴുന്ന കളിക്കുന്ന കണ്ണന് ഗുരുവായൂരിൽ ചെന്ന് മടങ്ങിയ കരിരാജ തേജസ്. അതെ, അറിയാത്തവരും പറയാത്തവരുമായി ഇനി ആരും ഭൂമിയിൽ ഇല്ല മക്കളെ. അവതരിക്കുന്നത് രാജനാണ്. അവതാര പിറവിയായ രാജാധിരാജൻ രാജരാജ ഗന്ധർവൻ പാമ്പാടി രാജൻ. വിശ്വവീരസുന്ദരൻ. അഴകിന്റെ പുഷ്പബാണമണിയുന്ന രാജരാജ ഗന്ധർവൻ. വിശ്വസൗന്ദര്യം നേർമേനിയിൽ ആവാഹിച്ച വശ്യ സൗന്ദര്യ തിലകം. മാറ്റങ്ങൾ തനിക്കില്ലെന്നതും താൻ മാറ്റുന്നതെന്നും ചരിത്രമാണെന്നും തെളിയിച്ച രാജാധിരാജൻ മഹാദേവന്റെ പൊന്തടം വേറ്റുവാൻ കടന്നു വരികയാണ്. അഴകിനോട്
വിശ്വവീരസുന്ദരൻ പാമ്പാടി രാജ, നിനക്കൊരായിരം സ്വാഗതം. ഇതാ പെരുന്നയെ ധന്യമാക്കിക്കൊണ്ട് വർഷങ്ങളായി തന്നെ വഴി നടത്തുന്ന സാരഥിമാർ പാറശ്ശേരി ശിങ്കന്റെയും സന്തോഷിന്റെയും കൈകൾ പിടിച്ച് കടന്നു വരുന്നു നായകൻ. നാമം ജപിക്കുന്ന നാവുകൾക്ക് നാൾതോറും പുണ്യം പകരുന്ന നാരായണന്റെ മണ്ണിലെ നായകൻ. അക്ഷാക്ഷര മന്ത്രം വിഴുങ്ങുന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ അഭിമാന താരങ്ങൾക്കിടയിലേക്ക് ഉയർന്നു വന്ന നായകൻ, ഗുരുവായൂരിലെ നായകൻ, നാരായണ പ്രിയൻ, ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ. തിരുമുറ്റത്തെ തുളസിക്കതിർ പോലും നാരായണീയം ജപിക്കുന്ന പെണ്ണത്തൂർ കോട്ടയിലെ രാജാധിരാജൻ, സാക്ഷാൽ ഗജരാജൻ ഗുരുവായൂർ കേശവനും ഗജരത്നം പത്മനാഭനും ഗജസാമ്രാട്ട് വലിയ കേശവനും നാരായണപ്രിയൻ നന്ദനും സരസിലേറ്റുന്ന സ്വർണ്ണക്കോലത്തിന്റെ നേരവകാശി, ദേവഗണങ്ങളുടെ അധിപനായ ദേവേന്ദ്രനും ഇന്ദ്രവരുണ ദേവതമാരും കൊതിക്കുന്ന ചന്തമുള്ളവൻ, മഹോത്സവങ്ങൾ കൂടുവാൻ മനസ്സ് കീഴടക്കി നിൽക്കുവാൻ മനോഹര സൗകുമാരി മകമ്പടിയാക്കിയ നാരായണ പ്രിയൻ. അതെ, വരികയാണവൻ, സാക്ഷാൽ ഗജരത്നം ഗുരുവായൂർ പത്മനാഭന് ശേഷം തിരുവൈക്കത്തപ്പന്റെ അഷ്ടമി തിടമ്പേറ്റിയ വീരനായകൻ, ഗുരുവായൂർ പത്മനാഭൻ അഴക് വിരിച്ചെഴുന്നള്ളി നിന്ന് തുറവൂർ ദീപാവലിക്ക് ഇത്തവണ കോലമേറ്റി ചരിത്രം രചിച്ചവൻ, നവരാത്രി മഹിമയുടെ കോലങ്ങൾ വരയ്ക്കുന്ന കൊല്ലംകോട് അഗ്രഹാരങ്ങൾക്ക് നായകനാണിവൻ. ചേലുള്ള വീരന്മാരെ ചാരത്തു നിർത്തി പൂരം നയിക്കുവാൻ പാലക്കാട് നാട്ടിലേക്ക് പതിവായി ചേർന്നു പോകുന്നവൻ, വേലകളും ഉത്സവങ്ങളും തന്റെ ജീവിത രേഖയിൽ നേരോട് ചേർത്ത് നായകനായി രംഗപ്രവേശം ചെയ്യുന്ന സാക്ഷാൽ നാരായണ പ്രിയനാണിവൻ, മാതംഗരാജൻ, ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ. അനന്തമാകുന്ന ആത്മീയ ചൈതന്യത്തിന് ഗജപ്രഭയുമായി അലങ്കാര ഗോപുരം കടന്ന് ഗുരുവായൂരപ്പന് പൊൻപീഠം തീർക്കുന്നവൻ വരുന്നു. വ്യവസായിയായ വി കെ കുട്ടിയുടെ വഴിപാടായി ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ഭജനമിരുന്ന കരികാർമുഖിൽ വർണ്ണനാണിവൻ. ഇന്ന് വരെ ആർക്കുമില്ലാത്ത നാമധേയവും ചൂടി ഈ ഭരാജ മലയാളത്തിൽ തിളങ്ങി വിളങ്ങുന്ന ഇന്ദ്രശോഭയാണിവൻ. തികവാർന്ന സൗന്ദര്യത്തിന്റെ മികവും പെരുമയും ശ്രീ ഗുരുവായൂരപ്പന് സമ്മാനിച്ചു നന്ദനോടൊപ്പം നായകത്വം വഹിക്കുന്നവരാണിവൻ. ഭഗവാന്റെ കളഭക്കുറി തൊടുവാൻ ഭാഗ്യജാതകവും പേറി പിറവികൊണ്ട നായകനാണിവൻ. വരികയാണ് ഏകാദശി വിളക്കിന് സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളുന്ന ഭഗവാനെ ശിരസിലേക്കുന്ന താരചക്രവർത്തി വരികയാണ്. തങ്കപ്രഭയുടെ താരമൂല്യം ചാർത്തിക്കൊടുത്ത് ഗുരുവായൂരപ്പൻ ചാരത്തു ചേർത്ത പൊന്നുണ്ണി വരികയാണ്. ജീവിതപാതയിൽ തുണയായി നിന്ന നാരായണ ചൈതന്യത്താൽ ഇഹലോകം മുഴുവൻ പേരുകേട്ട ഇന്ദ്രാദിദേവ പുണ്യം വരികയാണ്. മതിലകം നിറയെ ആനകളെ കൊതിപ്പിക്കുന്ന മഹേന്ദ്രജാലക്കാരന്റെ ശ്രീമാൻ മാതംഗരാജൻ, ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസനും സാരഥിമാർഗം തൃപ്പെരുന്നയുടെ മണ്ണിലേക്ക് മഹോത്സവ പെരുമയിലേക്ക് സ്വാഗതം. ശ്രീ വേലായുധ സ്വാമിയുടെ നിറചൈതന്യം തുടിച്ചു നിൽക്കുന്ന തൃപ്പെരുന്നയുടെ മണ്ണിൽ ഗജവിവരണം അവതരിപ്പിക്കുവാൻ സാധിച്ചത് മഹാഭാഗ്യമായി കാണുകയാണ്, വേലായുധ സ്വാമിയുടെ കടാക്ഷമായി കാണുകയാണ്. അതിന് നിമിത്തമായി നിന്ന മുഴുവൻ ഉത്സവ ഭാരവാഹികളോടും സുഹൃത്തുക്കളോടും ഒരുപാട് നന്ദി പറയുന്നു. ഒരായിരം സ്നേഹവും സന്തോഷവും എന്നും തന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും സജ്ജനങ്ങൾക്കും ഞങ്ങളുടെ ഒരായിരം നന്ദി. തിരുവൈക്കത്തപ്പന്റെ മണ്ണിൽ നിന്നും ഗജവിവരണവുമായി ആനലോകത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ശൈലേഷ് വൈക്കം, ഒപ്പം അഖിൽ ഷാജി അൻപത്.